ഹലോ ഹായ് ഗായ്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തവാബുൽ ഫ്രൈ ആൻഡ് ഗ്രിൽ ഗാന്ധിനഗർ കത്രിക്കടവിലാണ്. ഭക്ഷണപ്രിയരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഒരു പുതിയ സിസ്റ്റം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, കാർ ഡൈനിങ് സിസ്റ്റം. അതായത് നമുക്ക് കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വളരെ സേഫായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ സിസ്റ്റമാണ് നമ്മുടെ തവാബുൽ ഫ്രൈ ആൻഡ് ഗ്രിൽ ഗാന്ധിനഗർ കത്രിക്കടവിൽ. ഇന്ന് അതിൻ്റെ ഇനോഗ്രേഷനാണ്. അതിനു വേണ്ടി എത്തിയിട്ടുള്ളത് ദ സ്പെഷ്യൽ ഗസ്റ്റ്, നമ്മുടെ മലയാളത്തിൻ്റെ പ്രൊഡ്യൂസർ കം ആക്ടർ നമ്മുടെ വിജയ് ബാബുവും അതുപോലെ തന്നെ ആക്ടറായിട്ടുള്ള ഷൈജു കുറുപ്പുമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. കം ഓൺ. നമസ്കാരം സാർ. എന്തായാലും നമ്മുടെ കാർ ഡൈനിങ്ങിൻ്റെ ഇനോഗ്രേഷൻ വളരെ മനോഹരമായിട്ട് തന്നെ നടന്നു. സാർ, എന്താണ് റിവ്യൂ? ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ? അതായത് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ആദ്യമായിട്ട് തവാബിൽ നിന്ന് പാർസൽ വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് കബാബ്സ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അത് എനിക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ജ്യൂസി ആയിട്ടുള്ള കബാബ്സാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്. അതെങ്ങനെയാണ് അത് അവർ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ ആദിലിനെ വിളിച്ചു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസി. പക്ഷേ ഒരേ ഒരു സങ്കടം ഉണ്ടായിരുന്നത്, ഇത് ചൂടോടെ ഫ്രഷായിട്ട് കഴിക്കാൻ പറ്റിയില്ലല്ലോ നമുക്ക് ഈ കോവിഡ് സമയമായതുകൊണ്ട്. പാർസൽസ് മാത്രമല്ല, പക്ഷേ പാർസൽ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോൾ ഉള്ള ഒരു 15-20 മിനിറ്റ്സ് എന്നിട്ടും അത് ടേസ്റ്റിയാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് നല്ല ഹോട്ടായിട്ട് സ്ട്രെയിറ്റ് ഫ്രം ഇത് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഓൺ ദ സ്പോട്ട്. അതിനൊരു സൊല്യൂഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇറ്റ്സ് റിയലി അമേസിങ്. നല്ല നമ്മുടെ പ്രൈവസിയിൽ AC-ക്കകത്തിരുന്നുകൊണ്ട്. വേറെ പലയിടത്തും ഞാൻ ഈ ടേബിൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ടേബിൾ അതിലൊന്നും നമുക്ക് വിൻഡോ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് വിൻഡോ ക്ലോസ് ചെയ്ത് AC-ക്കകത്തിരുന്ന് നമ്മുടെ കംഫർട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചൂട് കബാബ് കഴിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു സന്തോഷം. അത് വളരെ വിജയകരമാവും എന്ന് ഉറപ്പുണ്ട്. ഇതിപ്പം ഈ കോവിഡ് കഴിഞ്ഞാലും ഐ തിങ്ക് തവാബിൽ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഈ ഒരു ടേബിൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു. പിന്നെ അത്രയും നല്ലൊരു കോൺസെപ്റ്റാണ്. എനിവേസ്, all the best to team Tawabul and Eid Mubarak to all the customers of Tawabul. ഇപ്പം വിജയ് പറഞ്ഞ പോലെ വിജയുടെ ഒരു ഫ്രണ്ടാണ് വിജയുടെ പറഞ്ഞത്. അതേപോലെ നമ്മൾ ഈ സിനിമയുടെ കാര്യത്തിൽ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയില്ലേ, അതുപോലെയാണല്ലോ റെസ്റ്റോറൻറ്റിലെ കാര്യത്തിലും പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ മൗത്ത് പബ്ലിസിറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അങ്ങനെ യാദൃശ്യമായിട്ടൊരു ദിവസം വിജയ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട് തവാബുൽ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടുത്തെ കബാബ്സൊക്കെ, അപ്പോൾ ഞാനും കബാബിൻ്റെ ഫാനാണെന്നുള്ളത് വിജയ്ക്ക് അറിയാം. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ബീഫ് കബാബും ചിക്കൻ കബാബൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം, ഭയങ്കര ഡെലിഷ്യസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഓർഡർ ചെയ്തു. കറക്റ്റ് സമയത്തിന് ഇവിടുന്ന് ഡെലിവറി വന്നു. ഉഗ്രനായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്താനൊരു സമയമുണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് അത്രയും ചൂട് കാണൂല. പിന്നെ നമ്മൾ ചിലപ്പോൾ ഇത് മൈക്രോവേവ് ഓവനിലൊക്കെ പിന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ പുതിയ കൺസെപ്റ്റ് പ്രകാരം നമ്മൾ ഇപ്പം കാറിൽ തന്നെ ഇരുന്ന് നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് അതിനനുസരിച്ചുള്ള നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടേബിളാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു നല്ലൊരു ഇന്നോവേറ്റീവ് ഐഡിയ തന്നെയാണ്. എല്ലാവരും തവാബുളിൻ്റെ ഏതെങ്കിലും ഒരു ഡിഷ്, ഇപ്പോൾ ഞാൻ കബാബിൻ്റെ ഫാനായതുകൊണ്ട് ഞാൻ മിക്കവാറും കബാബാണ് ഓർഡർ ചെയ്യാറുള്ളത്. അടിപൊളി, എന്താ പറയുക, അടിപൊളി. വെച്ചാൽ നമുക്ക് ആക്ച്വലി എറണാകുളത്ത് എനിക്കറിയില്ല, വളരെ ചുരുക്ക സ്ഥലത്ത് നമുക്ക് ടിക്കാസ് എല്ലായിടത്തും കിട്ടും. പക്ഷേ ഈ കബാബ്സ് നമുക്ക് വളരെ കുറച്ച് സ്ഥലത്ത് കിട്ടാമല്ലോ. കബാബ് എന്ന് പറയുമ്പോഴത്തേക്കും കീമ, നമ്മുടെ ബീഫിൻ്റെ കീമ അല്ലെങ്കിൽ ചിക്കൻ കീമ ആക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത് ചില സ്ഥലത്തൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മൾ
ദുബായിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ പലപ്പോഴും നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ മിക്കവാറും സ്ഥലങ്ങളിൽ കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ കൂടുതൽ കിട്ടാറില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടാറുണ്ട്. സോ ഐ എം വെരി ഹാപ്പി ആൻഡ് വിഷിംഗ് തവാബുൽ എ ബിഗ് സക്സസ്. ഇതേപോലെ പല ആൾക്കാരും നമ്മൾ പറയണ കേട്ടിട്ടും ഇവിടെ വരുമായിരിക്കുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈദ് മുബാറക് ടു ഓൾ കസ്റ്റമേഴ്സ് ആൻഡ് തവാബുൽ ടീം. താങ്ക് യു. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഇനി നിങ്ങളിത് അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തവാബുൽ ഫ്രൈ ആൻഡ് ഗ്രിൽ ഗാന്ധിനഗർ കത്രിക്കടവിലേക്ക് നേരെ പോകുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൊറോണ സമയത്ത് നമുക്ക് എന്താ പറയുക വളരെ സേഫായിട്ട് കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എന്താ പറയുക വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ എന്തായാലും ഇനി ഒട്ടും വൈകണ്ട, നേരെ കാറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുള്ളൂ.